Pali Eternal Wedding Collections by Chungat Jewelry. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇത് എവിടുന്നാ? എം വി ചാക്കോ ഗോൾഡൻ ഡയമണ്ട്സ് അങ്കമാലി. ആലുവ ശിവരാത്രിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കഴിഞ്ഞ രണ്ടു വർഷത്തെ കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷമുള്ള ശിവരാത്രി ആഘോഷങ്ങൾക്കായി ആലുവ മണപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. കോവിഡ് നിയന്ത്രണത്തിന് ശേഷമുള്ള ആദ്യ ശിവരാത്രി ആഘോഷങ്ങൾക്ക് ആലുവ മണപ്പുറം ഒരുങ്ങി. കഴിഞ്ഞ രണ്ടു വർഷവും നിയന്ത്രണങ്ങളുടെ കർമ്മങ്ങൾ മാത്രമാണ് നടത്തിയിരുന്നത്. അതിനാൽ ഇക്കൊല്ലം ഭക്തജനത്തിരക്ക് ഏറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശനിയാഴ്ച അർദ്ധരാത്രി മുതൽ ശിവരാത്രിയും ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മുതൽ തിങ്കളാഴ്ച രാവിലെ 11 വരെ അമാവാസിയുമായതിനാൽ 3 ദിവസവും തിരക്കുണ്ടാകുമെന്ന് കരുതുന്നു. ദേവസ്വം ബോർഡ് 116 ബലിത്തറകളാണ് ഒരുക്കിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനലക്ഷങ്ങൾ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തും. ലക്ഷാർച്ചന തൊഴുതും ഉപവസിച്ചും ശിവപഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടും മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ചെലവഴിക്കുന്ന ഭക്തജനങ്ങൾ അർദ്ധരാത്രിയിലെ ശിവരാത്രി വിളക്കും എഴുന്നള്ളിപ്പും കഴിഞ്ഞ് പുഴയിൽ മുങ്ങിക്കുളിച്ച് ബലിതർപ്പണം നടത്തും. ക്ഷേത്രകർമ്മങ്ങൾക്ക് മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ള ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ ശിവരാത്രി മഹോത്സവം 18-ാം തീയതി കൊണ്ടാടുകയാണ്. 18-ാം തീയതി രാത്രി 12 മണി മുതൽ പിറ്റേ ദിവസം 19-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി വരെ ബലിതർപ്പണം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും തിരുവാങ്കൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിന് ശേഷം ഭക്തർക്ക് പിതൃപൂജ, സായുജ്യ പൂജ, തിലകവനം അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ അപ്പം, അരവണ എന്നിവ യഥേഷ്ടം എല്ലാ ഭക്തർക്കും കിട്ടത്തക്ക രീതിയിൽ കൗണ്ടറിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ദേവസ്വം ബോർഡും നഗരസഭയും റൂറൽ ജില്ലാ പോലീസുമാണ് ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആലുവക്കാരെ സംബന്ധിച്ചിടത്തോളം ആലുവയുടെ ദേശീയ ഉത്സവമായാണ് ശിവരാത്രിയെ കണക്കാക്കുന്നത്. അവിടെ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ജാതി മതത്തിന് അതീതമായി ഇത് ആലുവയിലെ ജനങ്ങൾ ഒന്നായി സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷക്കാലം ഇത് നടത്താൻ കഴിഞ്ഞില്ല. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവം വളരെ ഗംഭീരമായി നടത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. മണപ്പുറത്തെ താൽക്കാലിക മുനിസിപ്പാലിറ്റി ഓഫീസ്, പോലീസ് കൺട്രോൾ റൂം, ഫയർ സ്റ്റേഷൻ, KSRTC ബസ് സ്റ്റാൻഡ്, ജില്ലാ ആശുപത്രിയുടെ അത്യാഹിത യൂണിറ്റ്, ആംബുലൻസ് സർവീസ് എന്നിവ പ്രവർത്തിക്കും. ദാഹജല വിതരണം, അന്നദാനം എന്നിവയും ഉണ്ടാകും. നേവിയുടെയും അഗ്നിരക്ഷാസേനയുടെയും സേവനവും ലഭ്യമാക്കും. കളക്ടർ രേണുരാജ്, DIG A ശ്രീനിവാസ് എന്നിവർ മണപ്പുറത്തെത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തി. സ്പെസിഫിക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് സിറ്റിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പാലം തിട്ട് അപ്പുറത്തേക്ക് തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പാർക്കിംഗ് ഏരിയ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഇയർമാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടാതെ 2-3 സ്ഥലങ്ങളും കൂടെ ഉണ്ട്. അത് പ്രസ് നോട്ടിൽ പ്രത്യേകം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ട് എല്ലാവരും നടന്നിട്ട് ബ്രിഡ്ജ് വഴി ഈ ശിവ ടെമ്പിളിൽ കയറും. ഒരു 1000 ഫോഴ്സ് ആണ് നമ്മൾ മൊബിലൈസ് ചെയ്തിട്ടുണ്ട്. ബറ്റാലിയനിന്റെയും കുറെ ആൾക്കാരുണ്ട്. നമ്മുടെ ടോട്ടൽ സ്കീമിൽ 9 DYSP മാരുണ്ട്, 18 IP മാരുണ്ട്, പിന്നെ ബാക്കി 1000 ആൾക്കാർ നമുക്കുണ്ട്. 2000 പേർക്ക് ഒരേ സമയം ബലിയിടാനുള്ള സൗകര്യവും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ കടവുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ ഫണ്ട് വേൾഡ് കമ്പനിക്കാണ് മണപ്പുറത്തെ വ്യാപാരമേളയുടെയും അമ്യൂസ്മെന്റ് പാർക്കിന്റെയും ചുമതല. പൊടിശല്യം ഒഴിവാക്കാൻ വടക്കേ മണപ്പുറം മുഴുവൻ പരവതാനി വിധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഈ പ്രാവശ്യം ശിവരാത്രി ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന വലിയ കമ്പനികളുടെ താല്പര്യപത്രം ക്ഷണിക്കുകയും അതിന് ബാംഗ്ലൂര് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫണ്ട് വേൾഡ് റിസോർട്സ് എന്ന കമ്പനി അതിൽ നല്ല റേറ്റിൽ തന്നെ അത് കോട്ട് ചെയ്യുകയും അവർക്ക് ഇത് വിട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ നഗരസഭയുടെ പൂർണ്ണ നിയന്ത്രണത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി തന്നെയാണ് ശിവരാത്രി നടത്തേണ്ടതെന്നുള്ള എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. ശനിയാഴ്ച വൈകിട്ട് 4 മുതൽ ഞായറാഴ്ച പകൽ 2 വരെ ഗതാഗത നിയന്ത്രണം. ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥർ. മണപ്പുറത്ത് എത്തുന്നവർക്ക് 2 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. ആഘോഷത്തിന് ഗ്രീൻ പ്രോട്ടോകോൾ. പ്ലാസ്റ്റിക്കിന് കർശന നിരോധനം. ബലിതർപ്പണത്തിന് ദേവസ്വം ബോർഡിൽ നിരക്ക് 75 രൂപ. മണപ്പുറത്തേക്ക് KSRTCയുടെ 210 സ്പെഷ്യൽ ബസ് സർവീസ്. രാത്രി ഉറക്കമൊഴിക്കുന്നവർക്ക് അന്നദാനം എന്നിവയുമുണ്ടാകും. അതെ, ട്രാഫിക് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അതിന്റെ കൂടാതെ ഇവിടെ കൂടുതൽ മാൻ പവർ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. വാച്ച് ടവർസ് ഒക്കെ നമ്മൾ ഇറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടാതെ ക്യാമറസ്, ചെയിൻ സ്നാച്ചിങ്, പിന്നെ ബാക്കി എന്തെങ്കിലും തെഫ്റ്റോ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ ക്യാമറസും നമ്മൾ ഇറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടാതെ ഘാട്സിന്റെ സൈഡിൽ നമ്മൾ ബാരിക്കേഡ് ഒക്കെ പ്രോപ്പറായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
അതിന്റെ കൂടാതെ ബ്രിഡ്ജിൽ ക്രൗഡ് കൺട്രോൾ സ്ട്രക്ചേഴ്സ് ഒക്കെയും ഉണ്ട്. കൊച്ചി മെട്രോയും ദക്ഷിണ റെയിൽവേയും രാത്രി സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും.